Hi friends, welcome back to Aimans World new video. ഇന്ന് നമുക്ക് മീൻ പൊള്ളിച്ചത് റെഡിയാക്കാം. അപ്പോൾ ഞാൻ കരിമീൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കരിമീൻ പൊള്ളിച്ചത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു രണ്ട് കരിമീൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒത്തിരി വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ പുറം വശം ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് അതുപോലെ തന്നെ ഇതിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനിൻ്റെയും രണ്ട് സൈഡിലും ഇതേ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതിനകത്ത് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാനായിട്ട് ഇങ്ങനെ വരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ രണ്ട് മീനിൻ്റെയും രണ്ട് സൈഡിലും ഇത് ഇതുപോലെ നമുക്ക് വരഞ്ഞെടുക്കാം. ഇനി നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് മീനിലും നമുക്കിത് ഇതുപോലെ വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്കിനിത് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മാരിനേറ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു 1/2 സ്പൂണോളം മുളക് പൊടി എടുക്കാം. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. പിന്നെ ഇത് കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. ഇതിൽ നിന്ന് 1 സ്പൂണോളം നമുക്കിപ്പോൾ ചേർക്കാം. ബാക്കി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്, അപ്പം മാറ്റി വെക്കാം. കൂടെ തന്നെ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ നാരങ്ങ ആയതുകൊണ്ട് അത് മൊത്തത്തിൽ എടുക്കുകയാണ്. വലുതാണെങ്കിൽ ഒരു 1/2 ഒക്കെ മതിയാവും. അപ്പോൾ മൊത്തത്തിൽ അതിൻ്റെ നീര് കൂടെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് എല്ലാ മസാലയും മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ കുറച്ച് ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ മസാല റെഡിയായി. ഇനി നമ്മൾ എടുത്തു വെച്ച മീനിൽ ഈ മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ മീനിൻ്റെ അകത്തും പുറത്തുമൊക്കെ നമ്മൾ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. നമ്മൾ ഈ വരഞ്ഞെടുത്ത ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് മസാല തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മീനിൻ്റെ അകത്തെല്ലാം ഇതേതുപോലെ തന്നെ മസാല തേച്ച് പിടിപ്പിക്കാം. ഇത് ഒരു മീൻ ഞാൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മറ്റു മീനും നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇത് രണ്ട് മീനും ഞാൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമോളൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇതേ ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച് ഫിഷ് വെച്ച് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പിന്നെ 2 ഫിഷും ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഫ്രൈ ആയിട്ട് വരുവോളൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മുരിച്ചിട്ട് എടുക്കരുത്, ഒരു മീഡിയം രീതിയിലൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇതിൻ്റെ ഒരു സൈഡ് റെഡി ആയിട്ട് വരുമ്പോൾ നമുക്കിതിൻ്റെ മറ്റു സൈഡിലൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇതൊരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം അപ്പോൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇതേ നമ്മുടെ ഫിഷ് 2 സൈഡും ഏകദേശം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി മുരിച്ചിട്ട് എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാനായിട്ട് ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാൻ ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുവോളം വെയിറ്റ് ചെയ്യാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ആദ്യം തന്നെ ഞാനിതിലേക്ക്
കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പില ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം മസാല വേണോ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. വലിയ ഉള്ളി വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നമ്മുടെ ഫിഷ് പൊള്ളിച്ചതിന് കൂടുതൽ ടേസ്റ്റ്. എന്നിട്ട് ഈ ഉള്ളി നന്നായിട്ട് നമുക്ക് ഇനി ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫിഷ് മാരിനേറ്റ് ചെയ്തെടുത്ത സമയത്ത് അതിലേക്ക് വെളുത്തുള്ളി എടുത്ത സമയത്ത് കുറച്ച് വെളുത്തുള്ളി മാറ്റി വെച്ചിരുന്നു. ആ ബാക്കി വന്ന വെളുത്തുള്ളി നമുക്കിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊരു സ്പൂണോളൊക്കെ ഉണ്ടാവും. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു റോസ് മെല്ലിനൊക്കെ ഒന്ന് മാറി വരുള്ളൂ, ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് വേണ്ട മസാല പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കാം, കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ ഇത് കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഇതുകൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പൊടികളുടെയൊക്കെ ആ ഒരു റോസ് മെല്ലൊന്ന് മാറി വരുവോളൊന്ന് വഴറ്റിയിട്ടെടുക്കാം. പിന്നെ ഇത് ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് നിങ്ങൾ പുളിക്കനുസരിച്ച് ചേർക്കുക. അതുകൂടെ ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഈ ഉള്ളി മസാല തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഇതേ ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ നന്നായിട്ട് നല്ലതുപോലെ വഴന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളിത് തിളപ്പിക്കത്തില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇപ്പോൾ ഫിഷ് പൊള്ളിച്ചെടുക്കാനായിട്ട് നമ്മളതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി, കൂടെ തന്നെ ഫിഷ് ഫ്രൈ ചെയ്ത് വെക്കുകയും ചെയ്തു. അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് പൊള്ളിച്ചെടുക്കുന്നതെന്ന് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പം ആ ഇലയിലാണ് നമ്മളിത് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാഴയില നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം അതിൽ വെള്ളമൊക്കെ തുടച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച മസാല നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ഫിഷിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മസാല കൂടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ വെച്ച് കൊടുത്തൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇത് ഫിഷിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ മസാലയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊതിഞ്ഞിട്ടെടുക്കണം. അപ്പോഴേ ഞാനിത് എൻ്റെ രീതി അനുസരിച്ച് ഇങ്ങനെയാണ് പൊതിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കി വരുന്ന ഒരു മീനൂടെ നമുക്ക് ഇതുപോലെ മസാലയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പൊതിഞ്ഞിട്ടെടുക്കാം. അപ്പോൾ ഇതിന് രണ്ട് മീനും ഇതുപോലെ പൊതിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ആവുന്ന വിധത്തിൽ പൊതിഞ്ഞെടുത്തതാണ്. അപ്പം നിങ്ങളുടെ മീനിൻ്റെ സൈസിനനുസരിച്ചും എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ വായിൽ തന്നെ ഇതുപോലെ മസാല വെച്ച് ഫിഷൊക്കെ വെച്ച് ഇങ്ങനെ പൊതിഞ്ഞ് റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ വായലിൻ്റെ തന്നെ ഒരു ചെറിയൊരു തണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പൊതിഞ്ഞതിന് ശേഷം കെട്ടിട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയുന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ റീൽ നൂല് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ടും ഇങ്ങനെ മൊത്തത്തിൽ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കി എടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഓയിൽ ഏകദേശം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊള്ളിക്കാൻ വേണ്ട ഫിഷ് റെഡിയാക്കി വെച്ചത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിന് രണ്ടും ഒരുമിച്ച് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരു 5 മിനിറ്റ് നേരത്തോളം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇതേതുപോലെ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിത് രണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ കരിമീൻ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ കരിമീനും വായലിലൊക്കെ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ആദ്യത്തിൻ്റെ ഈ കെട്ടക്കൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ വായലൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് എങ്ങനെയായിട്ടുണ്ട് എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാമല്ലേ. അപ്പോൾ ഇതേ ഇതിന് നല്ല വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മസാല ഒക്കെ നന്നായിട്ട് ഫിഷിൽ പിടിച്ച പോലെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് നല്ല സൂപ്പർ ടേസ്റ്റി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ ഫ്രം ഐമൻസ് വേൾഡ്. താങ്ക്സ് ഫോർ വാച്ചിങ്.